ഇന്ന് സംസ്ഥാനത്ത് 6820 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 26 പേർ ഇന്ന് മരണമടയുകയുണ്ടായി. 84,087 പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. 5,935 പേർക്ക് സമ്പർക്കം മൂലമാണ് രോഗബാധയുണ്ടായത്. ഉറവിടമറിയാത്ത 730 പേരുണ്ട്. രോഗബാധ സ്ഥിരീകരിച്ചവരിൽ 60 പേര് ആരോഗ്യ പ്രവർത്തകരാണ്. കഴിഞ്ഞ 24 മണിക്കൂറിൽ 61,388 സാമ്പിളുകളാണ് പരിശോധന നടത്തിയത്. 7,699 പേരാണ് രോഗമുക്തരായത്. കേരളത്തിലെ ഒരേ സമയം ചികിത്സയിലിരിക്കുന്ന രോഗികളുടെ എണ്ണം പരമാവധി വന്നത് ഒക്ടോബർ 24-നാണ്. 97,417 പേരാണ് ആ ദിവസം ചികിത്സയിലുണ്ടായിരുന്നത്. അതിനുശേഷം രോഗികളുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു വരുന്നതായാണ് കാണുന്നത്. ഇന്ന് 84,087 പേരാണ് ചികിത്സയിലുള്ളത്. ഓരോ ദിവസത്തെയും കണക്ക് തൊട്ടു മുൻപുള്ള ആഴ്ചയിലെ അതാത് ദിവസത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ 1 മുതൽ 10% വരെ കുറവ് കാണുന്നുണ്ട്. ഇന്നലത്തെ കണക്കുകൾ നോക്കിയാൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയിലെ ആക്റ്റീവ് കേസുകളേക്കാൾ 10% കുറവാണ്. ഇത്തരത്തിലുള്ള പ്രവണത ഇത്രയധികം ദിവസങ്ങൾ തുടർച്ചയായി കാണിക്കുന്നത് ആദ്യമായാണ്. ഈ കണക്കുകൾ കാണുമ്പോൾ രോഗം പതുക്കെ പിൻവലിയുകയാണോ എന്നൊരു തോന്നൽ നമുക്ക് വന്നേക്കാം. അതിൻ്റെ ഭാഗമായി മുൻകരുതലുകളിൽ വീഴ്ച വരുത്താനും സാധ്യതയുണ്ട്. അത്തരമൊരു അനാസ്ഥയിലേക്ക് പോയിക്കൂടാ. നിരവധി സ്ഥലങ്ങളിൽ രോഗം ഒരു തവണ ഉച്ചസ്ഥായിലെത്തിയതിനു ശേഷം ഇടവേള പിന്നിട്ട് വീണ്ടും ആദ്യത്തേക്കാൾ മോശമായ രീതിയിൽ പീക്ക് ചെയ്യുന്ന അനുഭവമുണ്ടായിട്ടുണ്ട്. അതുപോലൊരു സാഹചര്യം ഉടലെടുത്താൽ രോഗമേൽപ്പിക്കുന്ന ആഘാതം നിയന്ത്രണാതീതമായി വളരും. കോവിഡ് മാറുന്ന ആളുകളിൽ രോഗസമയത്ത് ഉടലെടുത്ത വിഷമതകൾ മരണകാരണമായേക്കാം. ചിലരിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയുണ്ടാകാനോ ഹൃദയാഘാതത്തിലേക്ക് നയിക്കാനോ സാധ്യതയുണ്ടാകാം. അല്ലെങ്കിൽ രോഗവുമായി പൊരുതുന്നതിൻ്റെ ഭാഗമായി ചില അവയവങ്ങളുടെ ശേഷി കുറയുകയും മരണത്തിന് കാരണമായി തീരുകയും ചെയ്യും. അവയവങ്ങൾക്കുണ്ടാകുന്ന കേടുപാടുകൾ കാരണമുണ്ടാകുന്ന അവശതകൾ ദീർഘകാലം നിലനിൽക്കുന്ന പോസ്റ്റ് കോവിഡ് സിൻഡ്രോം എന്ന അവസ്ഥ ചെറുതല്ലാത്ത 1% ആളുകളിലും കാണുന്നുണ്ട്. അതിനാൽ മരണനിരക്ക് കുറവാണെന്ന് കരുതി രോഗത്തെ നിസ്സാരവൽക്കരിക്കാൻ ആരും തയ്യാറാകരുത്. കേസുകൾ കുറഞ്ഞു വരുന്ന പശ്ചാത്തലത്തിലും നമ്മുടെ ജാഗ്രത കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ട പിന്തുണ നിർബാധം തുടരേണ്ടതുമാണ്.
രോഗലക്ഷണങ്ങൾ കണ്ടാൽ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കണം. ബ്രേക്ക് ദ ചെയിൻ ക്യാമ്പയിൻ കരുതലോടെ മുന്നോട്ട് കൊണ്ടുപോകാനും ശ്രദ്ധിക്കണം. കോവിഡ് ബാധിച്ച ആളുകളുടെ എണ്ണത്തിൻ്റെ ഇരട്ടിയിലധികം ആളുകളെ നമ്മുടെ മുൻകരുതൽ കാരണം കോവിഡ് വരാതെ കാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും കാണിക്കുന്ന ജാഗ്രത നിരവധി മനുഷ്യരുടെ ജീവനാണ് സുരക്ഷിതമാക്കുന്നത്. കോവിഡ് മുക്തി നേടിയവർക്കായി പോസ്റ്റ് കോവിഡ് ക്ലിനിക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ് കോവിഡ് സിൻഡ്രോം അവസ്ഥ ഉള്ളവരുടെ പരിശോധനയ്ക്കുള്ള പ്രത്യേക സംവിധാനമാണിത്. എല്ലാ പ്രാഥമിക സാമൂഹ്യ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിലും വ്യാഴാഴ്ചകളിൽ ഉച്ചക്ക് 12 മുതൽ 2 വരെയാണ് പോസ്റ്റ് കോവിഡ് ക്ലിനിക്കുകൾ പ്രവർത്തിക്കുക. താലൂക്ക് ജില്ലാ ജനറൽ ആശുപത്രികളിലും മെഡിക്കൽ കോളേജുകളിലും റഫറൽ ക്ലിനിക്കുകളും പ്രവർത്തിക്കും. 100 ദിവസം കൊണ്ട് 50,000 തൊഴിലവസരങ്ങൾ എന്ന ലക്ഷ്യം മറികടന്ന വിവരം സന്തോഷപൂർവ്വം പ്രഖ്യാപിക്കുകയാണ്. 100 ദിന പരിപാടി പ്രഖ്യാപിക്കുമ്പോൾ ചുരുങ്ങിയത് 50,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിലരെങ്കിലും അതിനെ പരിഹസിച്ചിരുന്നു. ഇപ്പോൾ 2 മാസം പിന്നിടുകയാണ്. 61,290 തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. അഭിമാനകരമായ ആ നേട്ടം കരസ്ഥമാക്കാൻ പ്രയത്നിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുകയല്ല. ഇന്ന് പുതിയൊരു ലക്ഷ്യവും കൂടി നിശ്ചയിക്കുകയാണ്. അടുത്ത പരിപാടിയായി 50,000 തൊഴിലവസരം കൂടി സൃഷ്ടിക്കുക എന്ന നില സ്വീകരിക്കും. ഇത് അടുത്ത 100 ദിന പരിപാടിയല്ല. 100 ദിനം അവസാനിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള 100 ദിന പരിപാടി വേറെ വരും. എന്നാൽ ഇതിൻ്റെ തുടർച്ചയായി പറയുന്നത് ഡിസംബർ അവസാനിക്കുന്നതിന് മുൻപ് മറ്റൊരു 50,000 തൊഴിലവസരം കൂടി സൃഷ്ടിക്കുമെന്നുള്ളതാണ്. അപ്പോൾ 4 മാസം കൊണ്ട് 1,00,000 പേർക്ക് തൊഴിൽ. സർക്കാർ വകുപ്പുകൾ, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ 19,607 പേർക്ക് തൊഴിൽ നൽകിയിട്ടുണ്ട്. ഇതിൽ താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടും. ഇതിനു പുറമെ സർക്കാരിൽ നിന്നോ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ എടുത്ത വായ്പയുടെ അടിസ്ഥാനത്തിൽ തുടങ്ങിയിട്ടുള്ള സംരംഭങ്ങളിൽ 41,683 തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. സംരംഭകത്വ മേഖലയിൽ ഏറ്റവും വലിയ തൊഴിൽദാതാവ് കുടുംബശ്രീയാണ്. കുടുംബശ്രീയുടെ കോട്ട 15,000 സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായി 19,135 പേർക്ക് കുടുംബശ്രീ തൊഴിൽ നൽകി. അതായത് 15,000 സ്ഥാനത്ത് 19,135. ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് സൂക്ഷ്മ തൊഴിൽ സംരംഭങ്ങളിലാണ്. 6,965 പേർ. സെപ്റ്റംബറിന് ശേഷം തുടങ്ങിയ ജനകീയ ഹോട്ടലുകളിൽ 613 പേർക്ക്. ഹോം ഷോപ്പുകളിലും
വിപണന കിയോസ്കുകളിലുമായി 2620 പേർ, മൃഗസംരക്ഷണത്തിൽ 2153 പേർ, 1503 പേർ കാർഷിക മൂല്യവർദ്ധിത സംരംഭങ്ങളിലാണ്. തൊഴിലവസര സൃഷ്ടിക്കു വേണ്ടി അതിവിപുലമായ ഒരു പരിപാടിയാണ് കുടുംബശ്രീ ആവിഷ്കരിച്ചിട്ടുള്ളത്. സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് താൽപ്പര്യമുള്ളവരുടെ പൊതു അവബോധ പരിശീലനം നടത്തുവാൻ പോവുകയാണ്. അയൽക്കൂട്ടങ്ങൾ നടത്തിയ ക്യാമ്പയിൻ്റെ ഭാഗമായി 1,00,000-ലേറെ പേർ ജില്ലകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് പൂർത്തിയാക്കുന്നവർക്ക് സംരംഭകത്വ പരിശീലനമോ നൈപുണി പോഷണമോ നൽകും. KFCയിൽ നിന്ന് വായ്പയും കുടുംബശ്രീയുടെ സഹായവും ലഭ്യമാക്കും. സംരംഭകത്വ മേഖലയിലെ 12,325 തൊഴിലുകൾ വ്യവസായ ഡയറക്ടറേറ്റ് സൃഷ്ടിച്ചു. കേന്ദ്ര ഉത്തേജക പാക്കേജിന്റെ ഭാഗമായി 1,00,000 പേർക്ക് 4,525 കോടി രൂപ അധിക വായ്പയായി ലഭിച്ചതിൽ 1,200 അധിക തൊഴിൽ കണക്കാക്കപ്പെടുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രങ്ങൾ വഴിയുള്ള വ്യവസായ യൂണിറ്റുകളും കേരള MSME ഫെസിലിറ്റേഷൻ ആക്ടിന് കീഴിൽ ആരംഭിച്ച യൂണിറ്റുകളും ഉൾപ്പെടെയാണ് ഇത്രയും തൊഴിലുകൾ സൃഷ്ടിച്ചിട്ടുള്ളത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ മുഖേന വായ്പയെടുത്ത 500 സംരംഭങ്ങളിൽ 1,602 പേർക്ക് തൊഴിൽ ലഭിച്ചു. ഇതുപോലെ പിന്നോക്ക സമുദായ കോർപ്പറേഷന്റെ സംരംഭക വായ്പയിൽ നിന്ന് 1,490, സഹകരണ സംഘങ്ങൾ നൽകിയ വായ്പയിൽ നിന്ന് 4,030, മത്സ്യബന്ധന വകുപ്പിൽ നിന്നുള്ള വായ്പയുടെ അടിസ്ഥാനത്തിൽ 842 പേർക്ക് തൊഴിൽ ലഭിച്ചിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനുകളിലും മറ്റുമായി 782 പേർക്ക് തൊഴിൽ ലഭിച്ചു. ഇതിനു പുറമെ നേരിട്ട് ജോലി നൽകിയതിൽ മുന്നിൽ നിൽക്കുന്നത് സപ്ലൈകോ ആണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പിൽ 7,900-ൽ പരം പേർക്ക് ഭക്ഷ്യ കിറ്റുകൾ പാക്ക് ചെയ്യുന്നതിന് സെപ്റ്റംബർ മുതൽ താൽക്കാലിക ജോലി നൽകിയിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ 4,962 പേർക്കാണ് ജോലി ലഭിച്ചത്. ഇതിൽ എയ്ഡഡ് സ്കൂളുകളിലെ 3,139, ഹയർ സെക്കൻഡറിയിലെ 92, VHSCയിലെ 23 നിയമനങ്ങൾ ഉൾപ്പെടുന്നു. KSFEയിൽ 774 പേർക്ക് PSC വഴി നിയമനം ലഭിച്ചു. ആരോഗ്യവകുപ്പിൽ 3,069 പേർക്കാണ് ജോലി ലഭിച്ചത്. ഇതിൽ കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററിലെ 2,491 താൽക്കാലിക നിയമനങ്ങളും ഉൾപ്പെടും. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 453 പേർക്ക് ജോലി ലഭിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ 180 പേർക്കും. കാർഷികേതര മേഖലയിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും 1000 പേർക്ക് വീതം തൊഴിൽ നൽകുന്നതിന് ഒരു പരിപാടി ബജറ്റിൽ പ്രഖ്യാപിച്ചതാണ്. അപ്രതീക്ഷിതമായി ഉണ്ടായ കോവിഡ് സംഭവവികാസങ്ങൾ ഈ പരിപാടിക്ക് വിലങ്ങുതടിയായി. ഈ ഒരു സാഹചര്യത്തിലാണ് 100 പരിപാടിയുടെ ഭാഗമായി
50,000 തൊഴിലവസരങ്ങൾ 100 ദിവസം കൊണ്ട് കാർഷികേതര മേഖലയിൽ സൃഷ്ടിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. കോവിഡ് കാലത്ത് ലോകമെങ്ങും തൊഴിലവസരങ്ങൾ കുറയുമ്പോൾ നാം നമ്മുടെ കേരളത്തിൽ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് മാതൃക കാട്ടുന്നത് അഭിമാനകരമായ നേട്ടമാണ്. അതോടൊപ്പം സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായും കാർഷിക മത്സ്യമേഖലകളിൽ വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഇതിനു പുറമെ കാർഷികേതര മേഖലയിലും തൊഴിലവസരങ്ങളുണ്ടാകും. ആശ്വാസം പകരുന്ന നടപടികൾ കൈക്കൊള്ളുകയും നാടിൻ്റെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനായി അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പുവരുത്തുകയും ഈ സർക്കാരിൻ്റെ പ്രഖ്യാപിത നയമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് നാടിൻ്റെ താൽപ്പര്യങ്ങൾക്ക് അനുകൂലമായ നിക്ഷേപങ്ങൾ ആകർഷിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമായാണ് വൻകിട സംരംഭങ്ങൾ നിസ്സാനെ പോലെ, എയർബസിനെ പോലെ, ടെക് മഹീന്ദ്രയെ പോലുള്ള വൻകിട സംരംഭങ്ങൾ കേരളത്തിൽ കാലുകുത്തിയത്. ഇതോടെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് നമ്മുടെ നാട്ടിൽ തന്നെ തൊഴിൽ ലഭ്യമാകുന്ന അവസ്ഥയാണ് സംജാതമായത്. വിവര സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ഈ മഹാമാരിയുടെ ഘട്ടത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് മടങ്ങിവരുന്ന പ്രവാസികൾക്കുൾപ്പെടെ ആശ്വാസം പകരാൻ കഴിയുന്ന നിലയിലേക്ക് വ്യവസായ മേഖലയെ മെച്ചപ്പെടുത്തുകയാണ് സർക്കാർ ചെയ്തത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനിടെ ഇൻ്റർനെറ്റ് അതിവേഗത്തിലാണ് നമുക്കിടയിൽ സ്ഥാനമുറപ്പിച്ചത്. ഭക്ഷണവും വെള്ളവും പോലെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായി ഇത് മാറിക്കഴിഞ്ഞു. ഇത് തിരിച്ചറിഞ്ഞാണ് ഈ സർക്കാർ ഇൻ്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായാണ് സംസ്ഥാനത്ത് ഓരോ വീട്ടിലും വൈദ്യുതി പോലെ ഹൈസ്പീഡ് ഇൻ്റർനെറ്റ് എത്തിക്കുന്ന കെ ഫോൺ പദ്ധതി വിഭാവനം ചെയ്തത്. അതുപോലെ തന്നെ ഈ സർക്കാർ നടപ്പിലാക്കിയ മറ്റൊരു പ്രധാന പദ്ധതിയാണ് ഇ മൊബിലിറ്റി. വായുമലിനീകരണവും കാർബൺ ഇന്ധനങ്ങളുടെ ഉപഭോഗവും കുറക്കുന്നതിന് ലോകത്താകെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറുന്ന പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി കേരളത്തിലെ പൊതുവാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളായി മാറ്റുന്നതിന് സംസ്ഥാന സർക്കാർ സമഗ്രമായ നയം അംഗീകരിച്ചിട്ടുണ്ട്. ഈ നയമനുസരിച്ച് 2025-നകം 3000 ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറക്കാനാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായാണ് പ്രവാസി മലയാളികളുടെ കൂടി പ്രേരണയിൽ പ്രധാന ഇലക്ട്രിക്കൽ വെഹിക്കിൾ നിർമ്മാതാക്കളായ സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള ഹെസ് കേരളത്തിൽ മുതൽ മുടക്കാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചത്. ഇതിൻ്റെ ധാരണാപത്രം വിവിധ തലങ്ങളിൽ നിയമപരമായ പരിശോധനയിലാണ്. 51% ഹെസ്സിനും 49% KKLനും ഓഹരിയുള്ള സംയുക്ത സംരംഭം വഴി KSRTCക്ക് ആവശ്യമായ 3000 ബസ്സുകൾ കേരളത്തിൽ നിർമ്മിക്കാനാണ്
ഉദ്ദേശിക്കുന്നത്. 5 വർഷത്തോളം ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടന്ന ടെക്നോ പാർക്ക് ടോറസ് ഡൗൺ ടൗൺ പദ്ധതി അക്ഷരാർത്ഥത്തിൽ IT മേഖലയ്ക്ക് പുതുജീവൻ നൽകുന്നതാണ്. ഇതിലൂടെ 1500 കോടി രൂപയുടെ നിക്ഷേപമാണ് എത്തുന്നത്. 20 ഏക്കറിലെ പദ്ധതിയിൽ 50 ലക്ഷം ചതുരശ്ര അടി ബിൽറ്റപ്പ് ഏരിയ ഉണ്ടാവും. IT സ്പേസ് മാത്രം 12.3 ഏക്കറിലായി 33 ലക്ഷം ചതുരശ്ര അടിയാണ്. US-ലെ ബോസ്റ്റൺ ആസ്ഥാനമായ ടോറസ് ഇൻവെസ്റ്റ്മെന്റ് ഹോൾഡിംഗ്സും ഇന്ത്യയിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ എംബസി ഗ്രൂപ്പിന്റെ എംബസി പ്രോപ്പർട്ടി പ്രൈവറ്റ് ലിമിറ്റഡും ചേർന്നുള്ള ജോയിന്റ് വെഞ്ചർ കമ്പനിയാണ് ഈ കമ്പനി യാഥാർത്ഥ്യമാക്കുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനത്തിൻ്റെ സമഗ്ര വികസനം യാഥാർത്ഥ്യമാക്കുന്നതിനും കേരളത്തിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നതും ഇവിടെ തൊഴിലുകൾ സൃഷ്ടിക്കുന്നതുമായ സുപ്രധാന പദ്ധതികൾ പൂർത്തീകരിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിനെങ്ങനെയൊക്കെ തുരങ്കം വെക്കാനാകും എന്നാണ് ഒരു കൂട്ടർ നമ്മുടെ സംസ്ഥാനത്ത് ശ്രമിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായാണ് കേരള നമ്മുടെ സമൂഹത്തിൽ ഡിജിറ്റൽ ഡിവൈഡ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്ന K-ഫോൺ എന്ന സുപ്രധാന പദ്ധതിയെ അടക്കം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത്. ഇതിനായി ഇവിടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു പുകമറ സൃഷ്ടിക്കാൻ പ്രതിപക്ഷത്തുള്ളവർ ശ്രമിക്കുകയാണ്. ചില നിക്ഷിപ്ത താൽപ്പര്യക്കാർ അവ ഏറ്റുപിടിച്ച് പൊതുസമൂഹത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇവയുടെയൊക്കെ ചുവടുപറ്റിക്കൊണ്ട് ചില കേന്ദ്ര ഏജൻസികൾ ഭരണഘടനാപരമായി സംസ്ഥാന സർക്കാർ നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ കഴിയുമോ എന്നുകൂടി ശ്രമിക്കുകയാണ്. ഈ നാട് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ചുമതലയേറ്റവരാണ് ഞങ്ങൾ, അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങൾ ആ ചുമതലയാണ് ഞങ്ങളെ ഏൽപ്പിച്ചത്. ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങളാണ് ഞങ്ങളെ അലട്ടുന്നത്. അതുകൊണ്ട് തന്നെ വിവാദങ്ങളുടെ പുറകെ പോകാനൊന്നും ഞങ്ങളില്ല. അവയ്ക്കൊക്കെ ഇടയിലും സംസ്ഥാനത്തിൻ്റെ വികസനം യാഥാർത്ഥ്യമാക്കി മുന്നോട്ടു പോകുമെന്ന് ഈ സർക്കാരിൻ്റെ 1-ാം വാർഷികത്തിൽ തന്നെ വ്യക്തമാക്കിയതാണ്. ഇപ്പോഴും അത് തന്നെയാണ് പറയാനുള്ളത്. ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് ഒരു ശക്തിക്കും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് ഞങ്ങൾ നൽകിയിട്ടുള്ള ഉറപ്പാണ്. ജനങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന പദ്ധതിയാണ്. ജനങ്ങൾ ഏൽപ്പിച്ച ചുമതല നിറവേറ്റുന്നതാണ്. നാടിൻ്റെ കുതിപ്പിന് സഹായകമായ പദ്ധതികളെ തുരങ്കം വെച്ചും അവയ്ക്കെതിരെ അപവാദം പറഞ്ഞും അവയെ നാടുകടത്തിയും ഹീനമായ രാഷ്ട്രീയം കളിക്കുന്നവരോട് ഒരു കാര്യം മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ: ഇതെല്ലാം മനസ്സിലാക്കാൻ തയ്യാറാകണം.
എന്തിനാണ് ഈ പദ്ധതികൾ? അത് നടപ്പായാൽ നാടിനുള്ള ഗുണമെന്താണ്? അത് മനസ്സിലാക്കാൻ തയ്യാറാകണം എന്നാണ് അത്തരം ആളുകളോട് പറയാനുള്ളത്. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ചില പരിപാടികളുടെ ഉദ്ഘാടനങ്ങൾ നടക്കുകയുണ്ടായി. ജനസൗഹൃദപരമായ ഒരു സേവനത്തിന് തുടക്കമെന്ന നിലയിൽ എൻ്റെ ജില്ല എന്നൊരു മൊബൈൽ ആപ്പ് ആരംഭിച്ചു. ഇതിലൂടെ ഓരോ ജില്ലയിലെയും 10 പ്രധാനപ്പെട്ട ഓഫീസുകളുടെ സേവനം പൊതുജനങ്ങളുടെ കൈകളിലേക്ക് എത്തും. ഇപ്പോൾ ഓഫീസുകളെയും ഉദ്യോഗസ്ഥരെയും പൊതുജനങ്ങൾക്ക് ഈ ആപ്പിലൂടെ ബന്ധപ്പെടാനാകും. അവരുടെ സേവനങ്ങൾ, ഈ ഉദ്യോഗസ്ഥരുടെ സേവനങ്ങൾ തൃപ്തികരമാണോ അല്ലയോ എന്ന് വിലയിരുത്താനുമുള്ള സംവിധാനവും ഇതിലുണ്ട്. ജില്ലാ കളക്ടറിൽ നിന്നുള്ള സന്ദേശങ്ങൾ ആപ്പിലൂടെ പൊതുജനങ്ങൾക്ക് ലഭിക്കും. സർക്കാർ ഉദ്യോഗസ്ഥരുടെ സേവനം കണക്കാക്കി അവരുടെ പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾക്ക് ആപ്പിലൂടെ സമർപ്പിക്കാൻ കഴിയും. ഇന്ത്യയിലെ മികച്ച ഭരണനിർവഹണം നടത്തുന്ന സംസ്ഥാനമെന്ന അംഗീകാരം കേരളത്തിന് തുടർച്ചയായി ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലൊരു സംവിധാനം അതിന് കൂടുതൽ ആക്കം കൂട്ടുകയാണ് ചെയ്യുക. നമ്മുടെ നാട്ടിൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സർക്കാർ ഓഫീസുകളിൽ ഒന്ന് വില്ലേജ് ഓഫീസുകളാണ്. ദിനംപ്രതി ഒട്ടേറെ പേരാണ് നിരവധിയായ ആവശ്യങ്ങൾക്കായി വില്ലേജ് ഓഫീസിലെത്തുന്നത്. മെച്ചപ്പെട്ട കെട്ടിടം, പൊതുജനങ്ങൾക്കായി കുടിവെള്ളം, ഇരിപ്പിടം, ശുചിമുറി ഇവയെല്ലാം ചേർന്ന നിരവധി സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ സംസ്ഥാനത്ത് സജ്ജമായി കഴിഞ്ഞു. പുതുതായി 5 എണ്ണമാണ് ഉദ്ഘാടനം ചെയ്തത്. അതോടൊപ്പം 159 ഓഫീസുകളുടെ നിർമ്മാണോദ്ഘാടനവും നടന്നു. ഇതെല്ലാം കൂടി പൂർത്തിയാകുന്നതോടെ സംസ്ഥാനത്ത് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ എണ്ണം 305 ആകും. ഈ സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ പട്ടയം ലഭിക്കാത്തത് നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിഷയമായി നിലനിൽക്കുന്നത് ഗൗരവമായി കണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി പട്ടയം ലഭ്യമാക്കാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തും എന്ന ആ ഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിനുതകുന്ന നടപടികൾ തുടങ്ങി. ഇതിനിടയ്ക്ക് ഒട്ടേറെ ദുരന്തങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോഴാണെങ്കിൽ മഹാമാരിയും. ഇതൊക്കെ പ്രായോഗികമായി ചില തടസ്സങ്ങൾ സൃഷ്ടിച്ചു. എന്നിട്ടും 1,63,610 കുടുംബങ്ങൾക്ക് സ്വന്തം ഭൂമിയായിരിക്കുന്നു. ജീവിതത്തിൽ ആ ഭൂമി സ്വന്തമാകണമെന്ന് ആഗ്രഹിച്ച് വർഷങ്ങളായി പട്ടയത്തിന്, ദശാബ്ദങ്ങളായി പട്ടയത്തിന് കാത്തിരിക്കുന്നവരാണ് അവർ. അവർക്കാണ് സർക്കാർ പട്ടയം ലഭ്യമാക്കിയത്.
ഇന്നലെ പരിപാടിയിൽ 6526 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. അപ്പോൾ ഈ മൊത്തം എടുത്താൽ പട്ടയ വിതരണത്തിൽ ഒരു റെക്കോർഡ് തന്നെ സർക്കാർ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുക. ഇതിവിടെ അവസാനിപ്പിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. അർഹരായ ആളുകൾക്ക് പട്ടയം നൽകുക എന്നത് സർക്കാർ ഏറ്റെടുത്ത അതീവ പ്രാധാന്യമുള്ള ലക്ഷ്യങ്ങളിൽ ഒന്ന് തന്നെയാണ്. ഇപ്പോൾ കാലങ്ങളായി പലവിധ സാങ്കേതിക പ്രശ്നങ്ങൾ, ഒട്ടേറെ നിയമക്കുരുക്കുകൾ, അതിലൊക്കെ പെട്ട് ഭൂമിയിലെ ഉടമസ്ഥാവകാശം നിഷേധിക്കപ്പെട്ടിരുന്ന വലിയ വിഭാഗം ജനങ്ങൾ, അവർക്കാണ് പട്ടയം നൽകാനായത്. ഇച്ഛാശക്തിയോടെ നടത്തിയ ഭരണ നടപടികളും ചട്ടഭേദഗതികളുമാണ് ഇതിനിടയാക്കിയത്. കോവിഡ് കാലത്തും ഭൂരഹിതരായവർക്ക് ഭൂമിയും ഭവനങ്ങളും നൽകി സുരക്ഷിത ജീവിതമൊരുക്കാൻ ആവശ്യമായ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഇനിയും ബാക്കിയുള്ള പട്ടയങ്ങൾ നൽകുന്നതിനുള്ള നടപടികൾ തുടരുക തന്നെ ചെയ്യും. 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി 125 പൊതുവിദ്യാലയങ്ങൾ കൂടി മികവിൻ്റെ കേന്ദ്രങ്ങളാവുകയാണ്. പുതുതായി നിർമ്മിച്ച 46 സ്കൂൾ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്തു. 79 സ്കൂൾ കെട്ടിടങ്ങൾക്കുള്ള ശിലാസ്ഥാപനവും നിർവഹിച്ചു. മുൻപ് 2 ഘട്ടങ്ങളിലായി 124 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 54 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവും നടത്തിയിരുന്നു. പിണറായി AKG മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ 2 കോടി രൂപ ചെലവിട്ട് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒരു കെട്ടിടം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഗെയിൽ കമ്പനിയുടെ പൊതുനന്മ ഫണ്ട് ഉപയോഗപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ആലപ്പുഴ പട്ടണത്തെ പുനരുജ്ജീവിപ്പിക്കാനും പട്ടണത്തിൻ്റെ സുവർണകാലം വീണ്ടെടുക്കാനുമുള്ള ആലപ്പുഴ പൈതൃക പദ്ധതിയുടെ 4 ഘട്ടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 9 പുതിയ പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനവും നടത്തി. 20 മ്യൂസിയങ്ങൾ, 11 സ്മാരകങ്ങൾ, 5 പൊതു ഇടങ്ങൾ, ഇവയുടെ പുനരുദ്ധാരണ, നവീകരണ, സംരക്ഷണ പ്രവർത്തനങ്ങളാണ് പൈതൃക പദ്ധതി വഴി നടപ്പിലാക്കുന്നത്. പോർട്ട് മ്യൂസിയത്തിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടം 30 കോടി രൂപ ചെലവിൽ നടത്തിയ കനാലുകളുടെ 1ാം ഘട്ട പുനരുദ്ധാരണത്തിൻ്റെ പൂർത്തീകരണം. ഷൗക്കർ മസ്ജിദ് നവീകരിച്ച് സംരക്ഷിത ആരാധനാ കേന്ദ്രമാക്കി മാറ്റിയത്. പോർട്ട് മ്യൂസിയത്തിന് സമീപത്തായി മിയാവാക്കി വനം നിർമ്മിക്കുന്ന പദ്ധതിയുടെ പൂർത്തീകരണം. ഇവയെല്ലാമാണ് യാഥാർത്ഥ്യമായത്. 4 കോടി രൂപ ചെലവിൽ ആലപ്പുഴ ബീച്ചിന്റെ സൗന്ദര്യവൽക്കരണം, കടൽപ്പാലത്തിന്റെ പുനരുദ്ധാരണം, മാരിടൈം സിഗ്നൽ മ്യൂസിയത്തിന്റെ നിർമ്മാണം, സേത്ത് ബ്രദേഴ്സ് കമ്പനിയുടെ രത്ന പാണ്ഡകശാല നവീകരിച്ചു ഹെറിറ്റേജ് മ്യൂസിയമാക്കുന്ന പദ്ധതി, സ്റ്റേറ്റ് കയർ കോർപ്പറേഷന് വേണ്ടി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടം, കേരളത്തിലെ ആദ്യ സമഗ്ര ഗാന്ധി മ്യൂസിയത്തിന്റെ നിർമ്മാണം, 14 കോടി രൂപ ചെലവിൽ നടത്തുന്ന
രണ്ടാം ഘട്ട കനാൽ പുനരുദ്ധാരണ പദ്ധതി. ലിയോ 13 മാർപ്പാപ്പയുടെ സ്മരണക്കായി കൊച്ചി രൂപത AD 1888 സ്ഥാപിച്ച ലിയോ സ്കൂൾ കെട്ടിട സമുച്ചയം സംരക്ഷിച്ച് സ്മാരകമായി നിലനിർത്തുന്ന പദ്ധതി. ഇവയുടെയെല്ലാം നിർമ്മാണമാണ് ആരംഭിച്ചത്. കൊല്ലം താലൂക്കിൽപ്പെട്ട മൺട്രോത്തുരുത്ത് പനയം പഞ്ചായത്ത് നിവാസികളുടെ യാത്രാക്ലേശം പരിഹരിക്കാനുതകുന്ന പെരുമൺ പാലത്തിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. പനയം മൺട്രോത്തുരുത്ത് നിവാസികൾ നിലവിൽ അഷ്ടമുടിക്കായലിലൂടെ കടത്തിന്റെ സഹായത്താലാണ് ഈ പ്രദേശത്തേക്ക് യാത്ര ചെയ്യുന്നത്. ഈ യാത്രാക്ലേശത്തിന് അറുതി വരുത്താനായി കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണ് ഈ പാലം വിഭാവനം ചെയ്തത്. ഇപ്പോൾ കിഫ്ബിയിൽ നിന്നും 42 കോടി രൂപ ചെലവഴിച്ചാണ് അഷ്ടമുടിക്കായലിന് കുറുകെ 396 മീറ്റർ നീളവും 11.5 മീറ്റർ വീതിയുമുള്ള പാലം നിർമ്മിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കാനുള്ള പാക്കേജിനും കിഫ്ബി അനുമതി നൽകിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഡിസൈനിൽ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാവും പാലം നിർമ്മിക്കുക. പാലത്തിന്റെ പൂർത്തീകരണത്തോടെ കൊല്ലത്തു നിന്നും മൺട്രോത്തുരുത്തിലേക്കുള്ള ദൂരം 10 കിലോമീറ്ററോളം കുറയും. കാർഷിക രംഗത്ത് യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി അഥവാ സബ്മിഷൻ ഓൺ അഗ്രികൾച്ചറൽ മെക്കനൈസേഷൻ ആരംഭിച്ചു. വിവിധ കാരണങ്ങളാൽ ഉൽപാദന ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ കൃഷി ലാഭകരമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി പ്രകാരം കർഷകർക്ക് യന്ത്രോപകരണങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്നതിന് വ്യക്തിഗത ആനുകൂല്യം നൽകും. സംരംഭകർക്കും അംഗീകൃത കർഷക കൂട്ടായ്മകൾ, സഹകരണ സംഘങ്ങൾ, ഗ്രാമപഞ്ചായത്തുകൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ തുടങ്ങിയവയ്ക്കും കാർഷിക യന്ത്രങ്ങളുടെ കസ്റ്റം ഹയറിംഗ് സെന്ററുകൾ, അതായത് വാടക കേന്ദ്രങ്ങൾ തുടങ്ങുന്നതിനാണ് ആനുകൂല്യം നൽകുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ഒരു പരിപാടി നടന്നത് ഈ നഗരത്തിൻ്റെ മാറ്റത്തിൻ്റെ പ്രതീകമാണ്. അതാണ് എരുമക്കുഴിയിൽ ഉദ്ഘാടനം ചെയ്ത സന്മതി ഉദ്യാനം. മാലിന്യ സംസ്കരണത്തിൻ്റെയും മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിൻ്റെയും കേന്ദ്രമായിരുന്ന സ്ഥലം ഇന്ന് മാലിന്യത്തിൻ്റെ കേന്ദ്രമല്ല, അവിടെ ഒരു പൂന്തോട്ടമായി മാറിയിരിക്കുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളാണ് ഈ മാലിന്യ കേന്ദ്രത്തെ ഇത്തരത്തിൽ മാറ്റിയെടുത്തത്. തളിപ്പറമ്പ് വുഡ് ഫർണിച്ചർ ക്ലസ്റ്റർ, പിണറായി കൺവെൻഷൻ സെന്റർ എന്നിവയുടെ ഉദ്ഘാടനം ഇന്നലെ നിർവഹിക്കുകയുണ്ടായി. ഇന്ന് നടന്ന ചില പരിപാടികൾ നെൽകൃഷിക്ക് അനുയോജ്യമായ വയലുകളുടെ ഉടമസ്ഥർക്ക് റോയൽറ്റി വിതരണം ചെയ്യുന്ന പദ്ധതിക്കും തുടക്കമായി. അവരുടെ അക്കൗണ്ടുകളിൽ നേരിട്ട് പണമായി തന്നെ നിക്ഷേപിക്കുകയാണ് ചെയ്യുക. നാട്ടിലെ നെൽകൃഷി നഷ്ടമാണ് എന്ന പേരിൽ കൃഷിനിലം തരിശിടുന്നവർക്കും ഈ പദ്ധതി പ്രയോജനപ്പെടും. കാർഷിക കേരളത്തിൻ്റെ
മുഖച്ഛായ മാറ്റാനുള്ള സർക്കാരിൻ്റെ ആത്മാർത്ഥമായ ഇടപെടലുകളുടെ തുടർച്ചയാണിത്. 3909 കർഷകർക്കുള്ള ആനുകൂല്യത്തിൻ്റെ വിതരണമാണ് നടന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടം എന്ന നിലക്കാണ് ഇത്രയും ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം നൽകുന്നത്. കൃഷി ചെയ്യാവുന്ന നെൽവയലുകൾ രൂപമാറ്റം വരുത്താതെ സംരക്ഷിക്കുകയും കൃഷിക്കായി ഉപയുക്തമാക്കുകയും ചെയ്യുന്ന നില ഉടമകൾക്കാണ് ഈ പദ്ധതി പ്രകാരം സർക്കാർ സാമ്പത്തിക സഹായം നൽകുന്നത്. അപേക്ഷ സമർപ്പിക്കുന്നവർക്ക് ഹെക്ടറിന് 2000 രൂപ നിരക്കിൽ ഓരോ സാമ്പത്തിക വർഷവും റോയൽറ്റി ലഭിക്കും. നിലവിൽ നെൽകൃഷി ചെയ്യുന്ന എല്ലാ ഭൂവുടമകളും ഈ ആനുകൂല്യത്തിന് അർഹരാണ്. നെൽവയലുകളുടെ അടിസ്ഥാന സ്വഭാവത്തിന് മാറ്റം വരുത്താതെ പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, എള്ള്, നിലക്കടല ഇത്തരത്തിലുള്ള ഹ്രസ്വകാല വിളകൾ കൃഷി ചെയ്യുന്ന നിലമുടമകൾക്കും റോയൽറ്റി അനുവദിക്കും. നെൽവയലുകൾ തരിശിട്ടിരിക്കുന്നവർ സ്വന്തമായോ ഏജൻസികൾ മുഖേനയോ കൃഷിക്കായി ഉപയോഗപ്പെടുത്തുമെന്ന ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലും ഈ ആനുകൂല്യം നൽകും. ഈ പദ്ധതിക്കായി 400 കോടി രൂപയാണ് സർക്കാർ നീക്കിവെച്ചിട്ടുള്ളത്. നാം കാണേണ്ട ഒരു കാര്യം, രാജ്യത്താകെ വലിയ അസംതൃപ്തിയിലാണ് കർഷകർ. ഒട്ടേറെ കർഷകദ്രോഹ നിലപാടുകൾക്ക് എതിരെ വൻപിച്ച രോഷം, വലിയ പ്രക്ഷോഭം രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ കാർഷിക രംഗത്ത് ഇവിടെ കേരളം കാണിക്കുന്ന ബദലിൻ്റെ ഒട്ടേറെ മാതൃകകളിൽ ഒന്നാണ് ഇതും. 100 ദിന കർമ്മ പരിപാടിയിൽ ഉൾപ്പെടുത്തി 100 കയർ സഹകരണ സംഘങ്ങളിൽ ആധുനിക കയർപ്പിരി യന്ത്രങ്ങൾ സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. 100 ദിനത്തിൻ്റെ പ്രഖ്യാപനം നടത്തുമ്പോൾ പ്രഖ്യാപിച്ചതാണത്. അതിലും നേരത്തെ പറഞ്ഞതുപോലെയാണ് സംഭവിച്ചത്. ഈ കാര്യം വിചാരിച്ചതിലും വേഗത്തിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏതാണ്ട് 75 ദിവസം കൊണ്ട് 100 സഹകരണ സംഘങ്ങൾ യന്ത്രവൽകൃത തൊഴിൽശാലകളായി മാറി. ഈ യന്ത്രവൽകൃത ഫാക്ടറികളുടെ കൂടി ഉൽപാദനത്തിൻ്റെ ഫലമായി അടുത്ത സാമ്പത്തിക വർഷത്തോടെ നമ്മുടെ സംസ്ഥാനത്തെ കയർ ഉൽപാദനം 8 ലക്ഷം ക്വിൻ്റലായി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയർ മേഖലയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ പ്രൗഢി തിരിച്ചു പിടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇതോടെ അതിനടുത്തെത്തും. അങ്ങനെ കയർ വ്യവസായ മേഖല സംരക്ഷിക്കുക എന്നതാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടൊരു പദ്ധതി ഇന്ന് വൈകുന്നേരം നടക്കുകയുണ്ടായി. പച്ചക്കറിയുടെയും പുഷ്പവിളകളുടെയും ഹൈടെക് കൃഷി സാങ്കേതിക വിദ്യ പ്രചരിപ്പിക്കുന്നതിന് ഇൻഡോ ഡച്ച് കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഒരു മികവിൻ്റെ കേന്ദ്രം, സെന്റർ ഓഫ് എക്സലൻസ്, കേരളത്തിൽ സ്ഥാപിതമാവുകയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ വയനാട് ജില്ലയിലെ അമ്പലവയലിലുള്ള പ്രാദേശിക ഗവേഷണ കേന്ദ്രത്തിൻ്റെ ക്യാമ്പസിലാണ് സെന്റർ പ്രവർത്തനം തുടങ്ങുന്നത്. പച്ചക്കറി കൃഷിയിലും പുഷ്പകൃഷിയിലും മികച്ച സാങ്കേതിക വിദ്യകൾ അവലംബിച്ചു വരുന്ന നെതർലാൻഡുമായുള്ള സഹകരണത്തിലൂടെ അത്തരം സാങ്കേതിക വിദ്യകൾ നമ്മുടെ നാട്ടിലെത്തിച്ച്
കർഷകർക്ക് പകർന്നു നൽകാൻ ഈ മികവിൻ്റെ കേന്ദ്രത്തിലൂടെ സാധിക്കും. സുഭിക്ഷ കേരളം പോലെ കാർഷിക സ്വയം പര്യാപ്തത നേടാൻ ഉദ്ദേശിച്ച് നടപ്പാക്കുന്ന പദ്ധതികളുടെ ഈ ഘട്ടത്തിൽ ഈ കേന്ദ്രം നമ്മുടെ സംസ്ഥാനത്തിന് വലിയ മുതൽക്കൂട്ടാകും. ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. സിഎം, ഇന്ന് വാർത്താ സമ്മേളനത്തിൽ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ തകർക്കാൻ സാധിക്കുമോ എന്ന് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ശ്രമിക്കുന്നുവെന്ന് പറഞ്ഞു. ഇപ്പം തിരുവനന്തപുരത്ത് മരുതൻകുഴിയിലുള്ള ബിനീഷിന്റെ വീട്ടില് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർ ഏതാണ്ട് 26 മണിക്കൂറാണ് പരിശോധന നടത്തി. പക്ഷെ ആ പരിശോധന നടക്കുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന ബിനീഷിന്റെ ഭാര്യ മാതാവും അതുപോലെ ഒരു ചെറിയ കുഞ്ഞുമാണ്. അവർ പുറത്തു വന്ന് പറഞ്ഞത് തങ്ങളെ വീട്ടിൽ ബന്ദിയാക്കിയെന്നാണ്. വീട്ടു തടങ്കലിൽ വെച്ചു. അതിന് പ്രധാന കാരണം ചില രേഖകളിൽ അവിടെ നിന്ന് കണ്ടെടുക്കാത്ത ചില രേഖകളിൽ ഒപ്പിടാൻ നിർബന്ധിച്ചു. അതിനെ ഒപ്പിടാൻ തയ്യാറാകാത്തതുകൊണ്ട് അവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നിഷേധിച്ച് വീട്ടു തടങ്കലിൽ വെച്ചു എന്നാണ് പറഞ്ഞത്. അത് പിന്നീട് വിവാദമാകുകയും മാധ്യമങ്ങളിലൊക്കെ വരികയും ചെയ്തതിന് ശേഷം ആണ് അവര് ഉച്ചയോടനുബന്ധിച്ചാണ് അവർ തിരിച്ചു പോയത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം കാണുന്നുണ്ടോ? ഒരു വികസനം തകർക്കൽ എന്നതിനപ്പുറം എന്തെങ്കിലും രാഷ്ട്രീയപരമായ നീക്കമായി ഇതിനെ കാണുന്നുണ്ടോ? ഇത് ഒരു അന്വേഷണ ഏജൻസിയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് അന്വേഷണ ഏജൻസിയുടെ കയ്യിലുള്ളത് എന്ന് അറിയാതെ നമുക്കത് സംബന്ധിച്ച് ഒന്നും പറയാനാവില്ല. എന്തെങ്കിലും നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് നേരിടുന്നതിന് നമ്മുടെ നാട്ടിൽ നിയമങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വാഭാവികമായും ആ കുടുംബം സ്വീകരിക്കുകയും ചെയ്യും. അക്കാര്യത്തിൽ നമുക്കിപ്പം ഉറപ്പിച്ചൊന്നും പറയാനാവില്ല എന്താണ് എന്നുള്ളത്. അപ്പോൾ അന്വേഷണ ഏജൻസി ഇവിടെ എത്തിയത് അവരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായാണ്. അപ്പോൾ അവരുടെ കയ്യിൽ എന്താണ് ഉള്ളത് എന്ന് അറിയാത്തൊരു കൂട്ടർ അതിനെപ്പറ്റി മറ്റെന്തെങ്കിലും അഭിപ്രായം പറയുന്നത് ശരിയാവില്ല. അതാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഉള്ള ആരോപണത്തിൽ സിഎം യോജിക്കുന്നുണ്ടോ? ഈ അന്വേഷണം അല്ല, അതല്ലേ ഞാൻ പറഞ്ഞത്. ഒരു വ്യക്തിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണം, അതേ സംബന്ധിച്ചുള്ള അന്വേഷണം, ആ അന്വേഷണം നടത്തുന്ന ഏജൻസിയുടെ കയ്യിലുള്ള വിവരങ്ങൾ എന്താണ് എന്നറിയാതെ അങ്ങനെയൊരു കമന്റിലേക്ക് പോകാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ CPIM തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെന്റ് നിലപാടാണ് എന്നോട് ചോദിക്കുന്നതെങ്കിൽ ഗവൺമെന്റ് ഈ നിലപാടാണുള്ളത്. അതായത് ഒരു വ്യക്തിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണത്തിന്റെ ഭാഗമായുള്ള അന്വേഷണം, ആ അന്വേഷണത്തിന്റെ നിജസ്ഥിതി എന്താണെന്നറിയാതെ അതിനെക്കുറിച്ച് ഒരു മുൻകൂറായി ഒരു പ്രവചനം നടത്താൻ കഴിയില്ല. സിഎംഎ, നാളെ അങ്ങയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയ CM രവീന്ദ്രനോട് എൻഫോഴ്സ്മെന്റ് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ ശിവശങ്കറിന്റെ കാര്യത്തിൽ അങ്ങനെ ഹാജരാകണം എന്ന് പറഞ്ഞിരുന്നു. അത് ശിവശങ്കറിനെ പിന്നീട് പുറത്താക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അടുത്ത ആളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആശങ്കയുണ്ടോ സർക്കാരിന്? ഇത് രാഷ്ട്രീയമാണ് എന്ന് കരുതുന്നുണ്ടോ? സർക്കാരിന് യാതൊരു ആശങ്ക ഇക്കാര്യത്തിലില്ല. ഇതൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് ചിലർക്ക് ചില മോഹങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. ആ മോഹങ്ങളുടെ ഭാഗമായി ചില പ്രവചനങ്ങളും വന്നിട്ടുണ്ട്. അതല്ലാതെ അതിനപ്പുറം അതിലെന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് സർക്കാർ കാണുന്നില്ല. പിന്നെ അന്വേഷണ ഏജൻസിക്ക് ചില വിവരങ്ങൾ അറിയാനുണ്ടാവും, അതുകൊണ്ട് അവർ വിളിച്ചിട്ടുണ്ടാകുമെന്ന് മാത്രമേ കാണുന്നുള്ളൂ. ഒന്നും കേൾക്കുന്നില്ല, ശബ്ദമില്ല. ഈ CM രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി താങ്കളുമായിട്ട് വർഷങ്ങളോളം അടുപ്പമുള്ള ഒരു വ്യക്തിയാണ്. ഈ പാർട്ടിയുമായിട്ടും വലിയ അടുപ്പമുള്ള ഒരാളാണ്. അപ്പം ശിവശങ്കറിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചതുപോലെ അത്ര ഒരു ലാഘവത്തിൽ കാണേണ്ട ഒരു വിഷയമാണോ ഈ CM രവീന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിച്ചത്? തീർച്ചയായും വളരെ കാലമായിട്ട് എനിക്ക് പരിചയമുള്ള ആൾ തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. അയാൾ ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടി ഓഫീസിൽ പ്രവർത്തിച്ചു വന്നയാളാണ്. ദീർഘകാലമായിട്ട് ഞങ്ങൾ എല്ലാവരുമായിട്ടും നല്ല പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസവും ഉണ്ട്. അന്വേഷണ ഏജൻസി വിളിക്കുമ്പോഴേക്ക് കുറ്റം ചാർത്തി കളയണ്ട.
അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അയാളല്ലാതാവുന്നില്ല. അതാണ് അത് സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. സി എം പറഞ്ഞു സർക്കാരിന്റെ ചില പദ്ധതികൾ അട്ടിമറിക്കാൻ കേന്ദ്ര ഏജൻസികൾ ശ്രമിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിൽ പരാതിപ്പെടാൻ സർക്കാർ തയ്യാറാകുമോ? നിയമപരമായി ഈ അട്ടിമറി നേരിടാൻ സർക്കാർ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ? അല്ല, അന്വേഷണ ഏജൻസികളുടെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം വിശദമായി പറഞ്ഞതാണ്. എല്ലാ ദിവസവും നമ്മൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടല്ലോ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് സർക്കാരിൻ്റെ നിലപാട്. കേരള ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ, പദ്ധതികൾ, ആ പദ്ധതികളുടെ അന്വേഷണം നടത്താൻ ഒരു അന്വേഷണ ഏജൻസിയും ഏൽപ്പിച്ചിട്ടില്ല. അതിന് നിയതമായ കീഴ്വഴക്കങ്ങളുണ്ട്. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന നടപടികളുണ്ട്. ആ നടപടിക്രമങ്ങൾ അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ നടക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ ചില പദ്ധതികൾ നടക്കാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുന്നു. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് തുള്ളേണ്ടതല്ല കേന്ദ്ര ഏജൻസികൾ. അത് കഴിഞ്ഞ ദിവസം ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. CM 2 ദിവസം മുമ്പ് വയനാട് ഒരു മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടു. ഈ സർക്കാരിന്റെ കാലത്ത് കൊല്ലപ്പെടുന്ന 8ാമത്തെ മാവോയിസ്റ്റാണിത്. ഈ മാവോയിസ്റ്റുകളൊക്കെ മരിക്കേണ്ടവരാണ് എന്നുള്ള നിലപാടാണോ സർക്കാരിനുള്ളത്? ഇന്ന് CPI പറഞ്ഞിരിക്കുന്നു അപരിഷ്കൃത നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അത് സംബന്ധിച്ച് പറയാനുള്ളത്, ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ മാവോയിസ്റ്റായി പോയാൽ മരിച്ചു വീഴേണ്ടവരാണ് എന്നൊന്നും ചിന്തിക്കുന്നില്ല. അങ്ങനെയൊരു നിലപാട് സർക്കാരിനുമില്ല. മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ച സാഹചര്യത്തിൽ വടക്കൻ ജില്ലകളിൽ കേരള പോലീസിന്റെ നിരീക്ഷണവും റോന്തുചുറ്റലും ശക്തിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി വയനാട് ജില്ലയിലെ പടിഞ്ഞാറേത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മീൻമുട്ടി എന്ന സ്ഥലത്ത് ചൊവ്വാഴ്ച രാവിലെ കോമ്പിംഗ് നടത്തി വന്ന തണ്ടർബോൾട്ട് സംഘത്തിന് നേരെ മാവോയിസ്റ്റ് സംഘത്തിന്റെ ആക്രമണമുണ്ടായി. അല്പസമയത്തെ ഏറ്റുമുട്ടലിന് ശേഷം സംഘം രക്ഷപ്പെട്ടു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് യൂണിഫോംധാരിയായ ഒരാൾ മരണപ്പെട്ട് കിടക്കുന്നത് കാണുന്നത്. തമിഴ്നാട് തേനി ജില്ലയിലെ പെരിയകുളം അണ്ണാനഗർ കോളനി സ്വദേശിയായ 33 വയസ്സുള്ള വേൽമുരുകനാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അയാളുടെ കൈവശം ഒരു .303 റൈഫിൾ കാണപ്പെട്ടു. ആദ്യം വെടിയുതിർത്തത് മാവോവാദികളാണ്. ആത്മരക്ഷാർത്ഥമാണ് പോലീസ് തിരിച്ചു വെടിവെച്ചത്. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരുന്നതിനാൽ പോലീസിന്റെ ഭാഗത്ത് ആൾനാശമോ പരിക്കോ ഉണ്ടായിട്ടില്ല. ആയുധധാരികളായ 5-ലധികം പേരുള്ളതായിരുന്നു സംഘമെന്നാണ് റിപ്പോർട്ട്. 17ാമത്തെ വയസ്സിൽ ഒഡീഷയിൽ കോരാപുട്ട് ജില്ലയിലെ കോരാപുട്ട് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആയുധങ്ങൾ കൊള്ളയടിച്ചതിന് വേൽമുരുകൻ പ്രതിയായി വിവിധ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. 2007 തമിഴ്നാട്ടിലെ തേനി ജില്ലയിൽ പെരിയകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അനധികൃതമായി ആയുധ പരിശീലനം നടത്തിയതിനും ഇദ്ദേഹം പ്രതിയായി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ ജാമ്യം ലഭിച്ച ശേഷം ഒളിവിൽ പോയ ഇയാൾക്കെതിരെ ജാമ്യമില്ലാ വാറണ്ട് നിലവിലുണ്ട്. തമിഴ്നാട് സർക്കാർ 5 വർഷം മുൻപ് പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ഇയാളെ അറസ്റ്റ് ചെയ്യുന്നതിന് സഹായകമായ വിവരങ്ങൾ നൽകുന്നവർക്ക് തമിഴ്നാട് സർക്കാർ 2 ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിൽ ആളെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയൊരു കാര്യമല്ല എന്നാണ് പ്രാഥമികമായി കിട്ടിയിട്ടുള്ള കാര്യം. മറ്റു കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുന്നതിന് നടപടികളും സ്വീകരിക്കും. പരിശോധനയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ബിനീഷ് കോടിയേരിയുടെ വീട്ടിൽ CRPF സംഘം വന്നപ്പോൾ അവിടെ വലിയ നാടകീയ സംഭവങ്ങളൊക്കെ ഉണ്ടായി, കുടുംബത്തിന്റെ പ്രതിഷേധമൊക്കെ ഉണ്ടായി. അവിടെ അപ്പോൾ ഈ സംസ്ഥാന പോലീസ് സേന അവിടെ ഇടപെടൽ നടത്തുകയും CRPFനെ തടയാൻ ശ്രമിച്ചു എന്നും പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ട്. അങ്ങേക്ക് എന്ത് സംബന്ധിച്ച് നിങ്ങൾ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? പോലീസിന്റെ ഏതു തരത്തിലുള്ള ഇടപെടലാണ് അവിടെ ഉണ്ടായത്? അല്ല, ഇതില് അവർക്ക് ന്യായമായി ചില പരാതികൾ ഉണ്ടായിട്ടുണ്ടാകാം. ആ കുടുംബത്തിന് അവരതിന്റെ നിയമപരമായ നടപടികളും സ്വീകരിച്ചിട്ടുണ്ടാകാം. ആ നിയമപരമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമല്ലോ. അതുമാത്രമായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ട് എന്ന് കാണേണ്ടതായിട്ടില്ല. അവര് സാധാരണഗതിയിൽ അന്വേഷണത്തിന് വന്നു. ആ വന്ന കാര്യത്തിൽ കുടുംബത്തിന് യോജിക്കാത്ത ചില കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിലവർക്ക് പരാതികളും ഉണ്ടായിട്ടുണ്ട്. അതാണ് നാം കാണേണ്ടത്. അത് കുടുംബത്തിന്റെ പരാതി അതുകൊണ്ട് ഇല്ലാതാകുന്നില്ലല്ലോ. മുന്നോക്ക സംവരണവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഈ സംവരണം നമ്മൾ ഏർപ്പെടുത്തുന്നത് 10% സംവരണം ഏർപ്പെടുത്തുന്നത് ആകെ എണ്ണത്തിൽ നിന്നാണോ അതോ മെറിറ്റിൽ നിന്നാണോ? കാരണം ഈ MBBS സംവരണം ഏർപ്പെടുത്തിയപ്പോൾ 12% മുകളിലേക്ക് പോകുന്നുണ്ട്. ഹയർ സെക്കൻഡറിയിൽ സംവരണം ഏർപ്പെടുത്തിയപ്പോൾ 11% മുകളിലേക്ക് മുന്നോക്ക സംവരണം പോകുന്നുണ്ട്. ഈ പിന്നോക്ക വിഭാഗത്തിന്റെ അവകാശങ്ങൾ കൂടി കവർന്നെടുത്തിട്ടാണ് ഇത്തരത്തിൽ സംവരണം ഏർപ്പെടുത്തുന്ന ഒരു വിമർശനം പൊതുവെ ഉയർന്നു വന്നിട്ടുണ്ട്. മെറിറ്റിൽ നിന്നാണോ സംവരണം ഏർപ്പെടുത്തുന്നത്, ആകെ സീറ്റിൽ നിന്നാണോ? ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ആശങ്കക്കും അടിസ്ഥാനമില്ല. നമ്മുടെ സംസ്ഥാനത്ത് സംവരണം നിലനിൽക്കുന്ന സംവരണത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കുറവ് വരുത്തുക എന്നത് സർക്കാർ ഉദ്ദേശിക്കുന്ന കാര്യമല്ല, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല. അത് ഇതിൻ്റെ ഭാഗമായിട്ട് അങ്ങനൊരു കാര്യവും വരില്ല. വിദ്യാഭ്യാസ മേഖലയിൽ ചെയ്തത് തൽക്കാലം ഈ വർഷം നടപ്പാക്കുമ്പോൾ ചെയ്തിട്ടുള്ളത് എക്സ്ട്രാ സീറ്റുകൾ കൊടുക്കലാണ് ഈ പറയുന്ന 10%. അതുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നവർക്ക് ഒരു തരത്തിലുള്ള കുറവും സംഭവിക്കുന്നില്ല. എല്ലാം വെറുതെയുള്ള ആശങ്ക മാത്രമാണ്. അതുമായി ബന്ധപ്പെട്ട പലരുമായും എന്നെ കാണാൻ വന്നതിൻ്റെ ഭാഗമായി അവരുമായി ഞാൻ ചർച്ച ചെയ്യുകയുണ്ടായി. അവരെയെല്ലാം ഈ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്താനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു കാര്യം കാണേണ്ടത്, സംവരണം, നിലവിലുള്ള സംവരണം, ആ സംവരണത്തിൽ ദശാംശത്തിൻ്റെ തോതിൽ പോലും കുറവ് വന്നുകൂടാ എന്ന് നിർബന്ധമുള്ളവരാണ് ഞങ്ങൾ. അത് ഈ സംവരണം വേണം എന്ന് അല്ലെങ്കിൽ കുറവ് വന്നിരിക്കുന്നു എന്ന് പറയുന്ന ഏതൊരാളെ പോലെ തന്നെ, ഏതൊരു സംഘടനയും പോലെ തന്നെ നിർബന്ധ ബുദ്ധിയുള്ള ഒരു ഗവൺമെൻറ്റാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് സംവരണത്തിൻ്റെ കാര്യത്തിൽ ഒരു തരത്തിലുള്ള കുറവും ഉണ്ടാകില്ല. എന്നാൽ ഈ പറയുന്ന ഒരു ഭാഗം നമ്മുടെ രാജ്യത്ത് ഭരണഘടനാ ഭേദഗതിയോടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. അത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അവർക്ക് കൂടി നേരത്തെ തന്നെ ഞങ്ങൾ കാണുന്നതാണ്, ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് 10% സംവരണം ഇവർക്ക് കൊടുക്കണം എന്നുള്ളത്. ആ സംവരണമാണ് ഇപ്പോൾ നടപ്പാക്കപ്പെടുന്നത്. അതിനകത്ത് യാതൊരു ആശങ്കയും ഉണ്ടാകേണ്ടതായിട്ടില്ല. ലൈഫ് മിഷൻ പദ്ധതിയിൽ ഇന്ന് നിയമസഭയുടെ എത്തിക്സ് ആൻഡ് പ്രിവിലേജസ് കമ്മിറ്റി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. EDയുടെ അന്വേഷണവും തുടർന്നുള്ള നടപടികളും എല്ലാം തന്നെ ഈ പദ്ധതി അട്ടിമറിക്കുന്നതാണ് എന്നും അതുകൊണ്ട് തന്നെ നിയമസഭയുടെ അവകാശങ്ങളുടെ മേലെയുള്ള ഒരു കടന്നുകയറ്റമാണോ എന്നുള്ള പരാതിയാണ് ഇപ്പോൾ ഈ സമിതി സ്വീകരിച്ചിരിക്കുന്നത്. ഇതൊരു അവകാശ ലംഘനമായിട്ട് കാണാൻ പറ്റുമോ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഈ അന്വേഷണത്തെ? എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞപ്പോഴും പിന്നെ നേരത്തെ ചില വാർത്തകളിലൂടെയും കണ്ട വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എന്നാൽ ഒരു കാര്യം നാം കാണണം, ലൈഫ് എന്നത് പെട്ടെന്നൊരു ദിനം മുളച്ചു വന്നതല്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ പ്രഖ്യാപിത പരിപാടിയായിരുന്നു. അതിൻ്റെ ഭാഗമായി ഗവർണർ തന്നെ 1-2 തവണ, 1-ൽ കൂടുതൽ തവണ ഇതുമായി ബന്ധപ്പെട്ട് നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു പദ്ധതിയുടെ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആശങ്ക ഉയർന്നു വന്നാൽ അത് നിയമസഭയുടെ ഒരു അവകാശത്തിൻ്റെ പ്രശ്നമായിട്ട് ഉന്നയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ കണക്കാക്കാവുന്നൊരു കാര്യമാണ്. അതായിരിക്കാം ചിലപ്പോൾ വന്നിട്ടുള്ളത്. എനിക്കതിൻ്റെ വിശദാംശങ്ങൾ അറിയില്ല. ഏതായാലും ആ നിലയ്ക്ക് അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീടാകാം.